ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇൻഫോർമേറ്റീവമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവരും വീടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീടെടുക്കുന്നതിൽ ഞാൻ കണ്ടെത്തുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എന്താ പറയുക, എല്ലാവരും ഒരു തെറ്റായ രീതിയിലൂടെയാണ് ഇപ്പം വീടിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും വീടെടുക്കുന്നത് ലോൺ എടുത്തിട്ടാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും ലോൺ എടുത്തിട്ടാണ് വീട് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒരു മീഡിയം റേഞ്ചിലുള്ളവർ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവർ വീടെടുക്കുന്ന സമയത്ത് അവർ വീടെടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഒരു 4-5 ലക്ഷം ആദ്യം അഡ്വാൻസ് സ്ഥലം ബാങ്കിൽ നിന്ന് എടുക്കുന്നു. എന്നിട്ട് തറ കെട്ടിയിരുന്നു. തറ കെട്ടിയിട്ട് ഒരു 5-6 മാസം ചില സമയം ആ തറ അങ്ങ് തന്നെ അവിടെ വെക്കുക. അങ്ങനെ അവിടെ വെച്ചിട്ട് ഈ 5 വർഷത്തിന് അല്ലെങ്കിൽ ഈ 5 ലക്ഷത്തിന് അവർ ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അടുത്ത ഒരു 6 മാസത്തേക്ക് അവർ വീണ്ടും ബാക്കി ക്യാഷ് ലോൺ എടുക്കുന്നു. അതിനുശേഷം അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ 6 മാസം കൊണ്ട് അവർ കുറച്ച് ചുമര് വെച്ച് വാർത്താട് ഇടുന്നു. ഈ ചുമര് വെച്ച് വാർത്താട് ഇട്ടതിന് ശേഷം പിന്നെന്ത് സംഭവിക്കുന്നത്, ഈ 1 വർഷമായി, ഈ 1 വർഷത്തേക്ക് അവർ ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരിക്കുന്നു. ആ ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെയും അവരെന്ത് ചെയ്യുന്നു, പിന്നെയും അടുത്ത ലോൺ എടുക്കുന്നു. അപ്പോൾ അത് 1.5 വർഷം കൊണ്ട് അവർ വീണ്ടും ലോൺ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, തേച്ചവിടെ ഇടുന്നു. കുറച്ച് ലോൺ എടുത്ത് അത് തേച്ചവിടെ ഇടുന്നു. പിന്നെ കുറച്ച് ഒരു ടൈം എടുത്തിട്ട് പിന്നെ അവിടുത്തെ ടൈലിട്ടിട്ട് അത് അവിടെ ഇടുന്നു, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പെയിൻ്റ് അടിച്ച് അവിടെ ഇടുന്നു. ഇതിങ്ങനെ ഇങ്ങനെ വർഷം ഒരു 2-3 വർഷം 4-5 വർഷമൊക്കെ ആക്കിയിട്ടാണ് ഒരു വീടെടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ലോൺ എടുത്തിട്ട് വീടെടുക്കുന്നവർ ഈ ചെയ്യുന്നത് വലിയൊരു തെറ്റ്, ഒരു മണ്ടത്തരാണെന്ന് തന്നെ പറയാം. കാരണം നമ്മളിപ്പോൾ ഒരു ഇത്ര ലോൺ എടുത്തിട്ട് ആ ലോൺ എടുത്തിട്ട് അവിടെ ആ നമുക്ക് ആ മുടക്കിയ ലോണിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെങ്കിൽ നമ്മൾ ആ മുടക്കിയ വീടിനകത്ത് നമുക്ക് താമസിച്ചിട്ട് നമുക്ക് കിട്ടുന്ന അതിൽ ആ അനുഭൂതി, അതിൽ സന്തോഷം കൊണ്ട് മാത്രമേ നമ്മൾ ഈ അടക്കുന്ന ലോണിനോ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിനോ നമുക്ക് അതിൽ റിട്ടേൺസ് കിട്ടുന്നുള്ളൂ. അല്ലാത്ത രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര തെറ്റാണ്. അതിൽ ഒരു നമുക്കൊരു കാര്യം കിട്ടുന്നില്ല. നമ്മൾ കുറച്ച് തറ കെട്ടി അതവിടെ പൂപ്പൽ പിടിച്ച് അവിടെ ഇടുന്നു, കുറച്ച് ചുമര് വെച്ച് വാർത്ത് അത് അവിടെ കുറേ കാട് പിടിച്ച് അങ്ങനെയൊക്കെ ആയി ഇടുന്ന സമയത്ത് നമുക്ക് ഭയങ്കര നഷ്ടമാണ് സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ലോൺ എടുത്തിട്ട് വീട് എടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു കാലയളവിലൂടെ മാത്രം എത്രയും പെട്ടെന്ന് തന്നെ വീടെടുത്ത് പണി പൂർത്തിയാക്കിയിട്ട് എന്നിട്ട് നമ്മൾ അവിടെ താമസിച്ചിട്ട് ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തുള്ളൂ, ആ അടക്കുന്ന അല്ലെ എടുക്കുന്ന ലോണിലും അതിനടക്കുന്ന ഇൻട്രസ്റ്റിലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലാഭമുള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് വെറുതെ ഒരു ഇൻട്രസ്റ്റ് കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വീടെടുക്കുന്ന ഒരു സെറ്റപ്പിലേക്കായി പോകുന്നു. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ലോൺ എടുത്തിട്ട് വീട് എടുക്കുന്നുണ്ടെങ്കിൽ അത് പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ വീടെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ ആ ഇത്തരത്തിൽ രീതിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു വീട് പരമാവധി, ഇനി 1 നിലയാണെങ്കിൽ 1 നില നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ വീട്ടിൽ കൂടിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള റിട്ടേൺസ് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും കാലം അവിടെ നിങ്ങളൊരു വാടക വീട്ടിൽ നിന്നിട്ട് ആ വാടക വീട്ടിൽ നിന്നിട്ട് അത് ആ വാടക പിന്നെ ക്യാഷ് മാസത്തിൽ അടച്ചുകൊണ്ടിരിക്കുന്നു, ഈ വീട് ഇവിടെ കിടക്കുന്നു, പിന്നെ ലോണിന് ഇങ്ങനെ ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു കൃത്യത ഇല്ലാണ്ടായിപ്പോകും, അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ രീതി അല്ലാത്ത രീതിയിലാണ് നിങ്ങൾ വീടെടുക്കുന്നത് അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടുള്ള വീടെടുക്കുന്ന ഒരു സ്റ്റൈൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ലോൺ അടച്ചിട്ട് എടുക്കുന്ന വീടാണെങ്കിൽ ആ വീട് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പെട്ടെന്ന് തന്നെ വീട് പണിയെടുത്ത് പൂർത്തിയാക്കി അതിനുശേഷം മാത്രം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി വീട്ടിൽ കൂടിയിട്ട് നിങ്ങൾ മറ്റുള്ള സ്ഥലത്ത് വാടക കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഒഴിവായി ആ ഒരു എമൗണ്ടും കൂടി ഈ വീടിൻ്റെ വർക്കിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾ ലോൺ എടുത്തിട്ടുള്ള വീടെടുക്കുന്ന കാര്യത്തിൽ എന്താണല്ലോ ഒരു അർത്ഥമുള്ളൂ. അല്ലാത്ത രീതിയിൽ നിങ്ങൾ ലോൺ എടുത്തിട്ട് വീടെടുത്തിട്ട് കുറേ വാർത്തിട്ട് അത് വേസ്റ്റാക്കി പോകുന്നതിൽ യാതൊരു ഒരു അർത്ഥമില്ല. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ലോൺ എടുത്ത് വീടെടുക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് വീടെടുത്ത് പണി പൂർത്തിയാക്കിയിട്ട് അതിനകത്ത് താമസിച്ചിട്ട് മാത്രം നിങ്ങൾ കാര്യങ്ങൾ ഇൻട്രസ്റ്റും ഈ ലോണൊക്കെ അടച്ചു തീർക്കുക, എന്നാലേ അതിൽ കാര്യമുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ എല്ലാവരും ഇനി അത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പം അതുപോലെ തന്നെ വീട് നിങ്ങൾ എടുക്കുമെന്ന് വീട് നിങ്ങൾക്ക് ആവശ്യമുള്ള സൗകര്യത്തിൽ മാത്രമുള്ള വീടെടുക്കുക. വലിയ വീടെടുത്തിട്ട് കുറേ പകുതി കിട്ടു പോയി, കാരണം ഇപ്പോൾ എല്ലാ രീതിയിലും ഗൾഫുകാരായാലും എല്ലാവരും ഇപ്പം പണിയിൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന കുറേ അനുഭവങ്ങൾ എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്. ഗൾഫിലൊക്കെ ഒരു 20 വർഷത്തോളം നിന്നിട്ട് എന്താ പറയുക, വലിയ ഷെഫും വലിയ സ്ഥലത്ത് വർക്ക് ചെയ്തിട്ട് ഇപ്പം പെട്ടെന്ന് നാട്ടിൽ വന്നിട്ട് കൊറോണ ആയിട്ട് പെട്ടെന്ന് കുടുങ്ങിപ്പോയിട്ട് ലോൺ അടക്കാൻ പറ്റാത്തതും എടുത്തവരും എടുത്ത് പൂർത്തിയാക്കാൻ പറ്റാത്തവരും വലിയ വീടായതുകൊണ്ട് എന്നാ ചെയ്യാൻ പറ്റാത്തുള്ള അവസ്ഥവരും അത് ലോണ് വന്നിട്ട് ആ ലോണിൻ്റെ ഇൻട്രസ്റ്റ് എടുക്കാൻ പറ്റാത്തവരും അതൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ
പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു നില വീടാകും, ഒരു നില വീട് നിങ്ങൾക്ക് ഇപ്പം എന്താണ് ആവശ്യം ആ രീതിയിൽ നിങ്ങൾ ചെറുതാണെങ്കിൽ ചെറിയ വീടെടുത്തിട്ട് അത് അതുമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് നമുക്ക് നമ്മളൊരു സ്റ്റേബിൾ ആകുന്ന സമയത്ത്, നമ്മളൊന്ന് ലെവലാകുന്ന സാമ്പത്തിക ഭദ്രമാകുന്ന സമയത്ത് മാത്രം നിങ്ങൾ വലിയ വീടിനെ കുറിച്ചോ അല്ലെങ്കിൽ അതിന് മേൽ രണ്ടാം നില എടുക്കുന്നതിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, ആലോചിക്കുക. അല്ലാതെ നമ്മളിപ്പം പണമില്ലാത്ത അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ വലിയ വീടിൻ്റെ മുകളിലേക്ക് ചിന്തിച്ചിട്ട് നിങ്ങൾ ലോൺ എടുത്തിട്ട് വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റാതെ അങ്ങനെ ആയിപ്പോകരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമ്മളെ സാഹചര്യത്തിന് നമ്മളെ സാമ്പത്തിക ഭദ്രതയ്ക്കും അനുസരിച്ചിട്ടുള്ള വീട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെറുതാണെങ്കിൽ ചെറുത് വീടിൻ്റെ പണി പൂർത്തിയാക്കുക. ആ രീതിയിൽ മാത്രം നിങ്ങൾ നീങ്ങുക. ഓക്കെ, സൈനിങ് ഔട്ട്, റസാഖ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, ബൈ.